ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ടു സനാസ് റെസിപ്പീസ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് വെച്ചുള്ള ഒരു സിമ്പിൾ സ്നാക്കാണ്. വെറും 2 ഇൻഗ്രീഡിയൻസും കൊണ്ടുള്ള ഒരു സിമ്പിൾ സ്നാക്ക്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണിത്. ഇപ്പോൾ ഇഫ്താറിൻ്റെ കൂടെയൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ 4 മണി ചായയുടെ കൂടെയൊക്കെ പെട്ടെന്ന് ചായ തിളക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പായി എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമുക്ക് ബ്രെഡ് സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കാം. 4 സൈഡും കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്ത ഭാഗം നമുക്ക് കളയേണ്ട ആവശ്യമില്ല, ബ്രെഡ് ക്രംസായി ഉപയോഗിക്കാവുന്നതാണ്. സൈഡൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതിനെ സ്ക്വയറാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ബ്രെഡ് ഡിപ്പ് ചെയ്യാനുള്ള മുട്ട മിക്സ് ചെയ്തെടുക്കാം. 2 മുട്ട എടുത്തിട്ടുണ്ട് ഞാനിവിടെ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ മസാലകളൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു പൊടിയും ചേർത്ത് കൊടുക്കുന്നില്ല, വേറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് 2 ബ്രെഡ് ഒന്നിച്ചെടുത്ത് അത് മുട്ടയിലേക്ക് മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കണം. എല്ലാ ബ്രെഡും 2 പീസ് ഒന്നിച്ചെടുത്ത് ഇങ്ങനെ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓരോരോ ബ്രെഡും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ബ്രെഡ് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡ് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ബാക്കിയുള്ള ബ്രെഡും നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റും വേണ്ട ഇത് ഉണ്ടാക്കാൻ. അത്രയ്ക്കും ഈസിയായൊരു സ്നാക്കാണ്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാം. റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. നമ്മളുടെ ബ്രെഡ് ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, ഇഫ്താറിനൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ, ടേക്ക് കെയർ, താങ്ക് യു.